Arck welcomes you. எங்களோடு கூட சிறிய ஆராதனையும் வேத பகிர்ந்து கொள்ளுங்க. கர்த்தர் உங்களை ஆசீர்வதிப்பாராக. கர்த்தருடைய பரிசுத்தமான நாமத்துக்கு ஸ்தோத்திரம். தேவநாம மகிமைப்படுமாறாகட்டே. இன்றைய பொழுதிலும் சுதினத்திலும் ஒரு சின்ன வேத பகுதியை உங்களோடு கூட தியானித்து கடன் செல்ல விரும்புகிறேன். ஒரு சிறிய தெய்வ சிந்தை நீங்களுடைய முன்பில் பகிர்ந்து நல்குவா நாங்கள் ஆகிரகிக்கிறோம். அப்போஸ்தலரின் புஸ்தகம் அப்போஸ்தலர் பிரவர்த்திகள் மூன்றாம் அதிகாரம் மூணாம் அதிகாரம் ஒன்று முதல் பத்து வரையான வசனங்களை ஒன்று முதல் பத்து வரை வாக்கியங்கள் நமக்கு தியானிக்க. இதில் நீங்க பாத்தீங்கன்னா இதில் நீங்கள் நோக்குவாணி ஒரு முடவன் ஒரு முடந்தனாய மனுஷன் கால் நடக்க முடியாம சப்பானியா தன்னுடைய வாழ்க்கையில முன்னேற முடியாம தன்னுடைய தாயின் வயிற்றில் முடவனாக பிறந்த ஒருவன் அம்மையுடைய கர்ப்பத்தில் தன்னை முடந்தனாய் புறத்து வந்த ஒரு மனுஷன் நடக்கான் பற்றாத பிரதீட்சைகள் அற்ற ஒரு மனுஷன் தன்னுடைய வாழ்நாள் முழுவதும் வேற எதுவுமே பார்க்காம தன்னுடைய முடவத்தன்மையை மட்டும் பார்த்து வாழ்ந்த ஒரு மனுஷன் தன்னுடைய ஜீவத்தில் மற்ற ஒன்றும் அனுபவிக்காதே தன்னை ஆ முடந்த ஆ அவஸ்தை மாத்திரம் அனுபவித்து ஜீவிக்கிற ஒரு மனுஷன். நிறைய பேர் சொல்லுவாங்க இது இவன் செய்த பாவத்தினாலேயோ இல்லை இவங்க முன்னோர் செய்த பாவத்தினாலேயோ இவன் முடவனாக பிறந்திருக்கிறான் அப்படின்றாங்க. அநேகர் பறையுண்டாகி இது இவன் செய்த பாவத்தாலானோ இவன்டைய மாதாபிதாக்கள் செய்த பாவத்தாலானோ இவன் இங்கே சம்பவிச்சதுன்னு இவனை எல்லா வாரமும் அவனை கொண்டு வந்த அலங்கார வாசலுக்கு முன்பதாக நிப்பாட்டுவாங்க. எல்லா ஆட்சிகளிலும் இவனே ஆலயத்தின் வாதல்கள் கொண்டு வந்து வைக்கிய பதிவாயிருந்தோம். ஏன்னா யாரேனும் இதன் பிச்சை கிடைக்குமா கொஞ்சம் காசு கிடைக்குமான்னு எதிர்பார்த்து ஒரு முடவன் எல்லா ஞாயிற்றுக்கிழமையும் அந்த அலங்கார வாசலுக்கு முன்பதாக வந்து உட்கார்ந்துட்டு இருக்கிறான். எந்தினால் ஆரடையெங்கிலும் கரங்கள் தனிக்கு நும்பாய் பிக்ஷையாய் பிஷையாய் எந்தெங்கிலும் நல்குமோ என்னதின் வேண்டி அவன் காத்து ஆ வாதல்கள் வந்து இருக்கணும். நல்லா ஒரு விஷயம் புரிஞ்சுக்கோங்க, நன்னாய் நீங்கள் ஒரு காரியம் அதில் சிரத்திக்கணும். இன்னைக்கும் அநேக கிறிஸ்துவ வாழ்க்கையில் இதுதான் நடந்துகிட்டு இருக்குது. இன்னும் அநேக கிறிஸ்திய ஜீவிதங்கள் இதான சம்பவிச்சு கொண்டிருக்கிறது. ஒவ்வொரு ஒருத்தனும் தன்னுடைய தாயின் வயிற்றுல எப்படி பிறந்தானோ ஓரோ மனுஷனும் தன்னுடைய அம்மையுடைய உதரத்தில் இருந்து எங்கே புறத்து வந்தோ அவனை எப்படி அவன் பார்த்து கொண்டானோ அவனை அவன் எங்கனையான மனசிலாக்கியதோ நான் சிறு வயது முதலே எப்பேற்பட்டவன் நான் அறிந்து கொண்டேனோ என்னை பற்றி எனக்கு எந்த அறிவானோ என் குஞ்சு நாட்கள் முதல் கிட்டியது அதே சிந்தனையோடு அதே சிந்தையோடு கூடி அநேகர் ஆலயத்துக்கு வருவதுண்டு. ஆ சிந்தை மாத்திரம் உள்ளவரை அநேகர் ஆலயத்திலேக்கு கடந்து வருது. அதே சிந்தனையோடவனாக ஆ சிந்தை மாத்திரம் உள்ளவராய் எப்பொழுதும் கர்த்தர் நோக்கி பார்த்து எப்பொழுதும் தெய்வத்தை நோக்கி நோக்குனவராய் கர்த்தாவே தெய்வமே எனக்கு இதுதான் முடியும்
എന്നെ കൊണ്ട് ഇത്രേ സാധിക്കൂ, എന്നാലേ ഇവളോത്താ ഇരിക്ക മുടിയും, എന്നെ കൊണ്ട് ഇത്ര മാത്രമേ സാധിക്കൂ, അതില ഉങ്ങനാല ഏതാച്ച ചെയ്യ മുടിയുമാ, അതിലേക്ക് അങ്ങക്ക് എന്തെങ്കിലും തരുവാൻ സാധിക്കുമോ? അപ്പേർപ്പെട്ട ചിന്തയോടെ അനേകം ആലയത്തിക്ക് പോയിക്കിട്ട് എന്റെ ഇല്ലായ്മയിലേക്ക് അങ്ങ് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്ന ചിന്തയോട് കൂടി അനേകർ ഇന്ന് ദേവാലയത്തിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ നമ്മൾ അഞ്ചാമത് വാസനത്തിക്ക് കീഴിൽ വാസിച്ച് പാത്തിങ്ങനാ മൂന്നാമത്തെ അധികാരം അഞ്ചാമത്തെ വാക്യം നമ്മൾ വായിച്ചു നോക്കുമ്പോൾ പേതൃ അത് വഴിയിൽ കടന്നു വരുന്നത്, പത്രോസും യോഹനാനും അത് വഴിയെ കടന്നു വരുന്നു. ഇന്ന് പിച്ചക്കാരൻ ഈ പിക്ഷക്കാരൻ അത് പേതൃ കിട്ടിയും യാരാതെ അവൻ കിട്ടിയ എല്ലാത്തുകിട്ടി കിടക്കുന്നത് പോലെ ഇവർ കിട്ടി ഏതാച്ചും ഒന്ന് കിടക്കുമെന്ന് എതിർപ്പാക്കാം. അതുവഴി കടന്നു വരുന്ന സകല ജനങ്ങൾക്ക് മേലും അർപ്പിച്ച അതേ ആ പ്രത്യാശ ആ പത്രോസിന്റെ മേലും അവൻ അർപ്പിക്കുന്നു. ആണാ പേതൃ ഒരു വിഷയം സുൽറാറ്. എന്നാൽ പത്രോസ് അവിടെ നേരെ മറിച്ച് വേറൊരു ഒരു കാര്യമാണ് അവനോട് പകരുന്നത്. തമ്പി എന്നെ നീ കൊഞ്ച് ഉറ്റുപാർ, നീ എന്നെ നോക്കുക. അവൻ സുൽറാറെ, നീ എന്നെ സൂക്ഷിച്ചു നോക്കൂ. അവൻ പറയുന്നു, ഞാൻ കിട്ട കൊടുക്ക പൊന്നോ പൊരുളോ അല്ല, എന്റെ കയ്യിൽ വെള്ളിയും പൊന്നുമില്ല. അതുകൊണ്ടാണ് പത്രോസ് അവിടെ പറയുന്നത്, ഉനക്ക് കൊടുക്ക എനക്ക് പൊന്നും പൊരുളും ഇല്ല. നിനക്ക് നൽകുവാൻ എന്റെ കയ്യിൽ പൊന്നും വെള്ളിയും ഇല്ല. ഇന്നിക്ക് നമ്മ അന്ത മുടവനടുത്ത് നമ്മളെ വെച്ചിക്കുവോ? ഇന്നത്തെ ദിവസം നമുക്ക് ആ മുടന്തനെ പോലെ നമ്മളെ ആ സ്ഥലത്ത് നമ്മളെ വെച്ച് നോക്കാം. ക്രിസ്തുവിന്റെ അടുത്തല്ല, ക്രിസ്തുവിന്റെ അടുത്ത് പേതൃവോ വെച്ചിക്കുവോ? ക്രിസ്തുവിന്റെ ഭാഗത്ത് പത്രോസിനെയും മുടന്തന്റെ ഭാഗത്ത് നമ്മളെ നമ്മൾ നോക്കാം. ഇപ്പൊ ക്രിസ്തു വന്ന് നമ്മ കിട്ട കേക്കുറാരു. ഇപ്പോൾ ക്രിസ്തു നമ്മളോട് ചോദിക്കുന്നു, നമ്മ കിട്ട എന്ന എതിർപ്പാർത്ത് അവർ പാക്കുറാർന്നാ, നമ്മ കിട്ട എന്ന തേവ, നമ്മൾക്ക് പുതുസാ എന്ന തേവനെ നമ്മ കിട്ട എതിർപ്പാർത്ത് നമ്മളെ പാക്കുറാറ്. നമ്മുടെ ആവശ്യം എന്ത് എന്നത് അവൻ നമ്മളെടുത്ത് നോക്കിയാണ്, എന്താണ് ഈ മനുഷ്യന്റെ ആവശ്യം എന്ന്. ആണാ നമ്മ നമ്മളുടെ തായിൻ കറുപിൽന്ന് നമ്മൾക്ക് എന്ന ഉള്ള ഇരുന്നിച്ചോ? എന്നാൽ നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോൾ നമ്മുടെ മനസ്സിൽ എന്താണോ നമ്മൾ മനസ്സിലാക്കിയത്, നമ്മളെ പറ്റി ധരിച്ചത്, എനക്ക് നിനവ് വന്ന നാൾക്കൾ മുതൽ ഇന്നു വരയ്ക്കും എനിക്ക് എന്ന മനസ്സിൽ ഇരുന്നിച്ചോ? എന്റെ അറിവ് വന്ന പ്രായം മുതൽ ഇന്ന് വരെ ഞാൻ എന്താണോ എന്നെ പറ്റി ധരിച്ചു വെച്ചിരുന്നത്, എന്നുടേ പൊരുൾ ആർക്കലാം, എന്റെ എനിക്കുള്ള നന്മകളായിരിക്കാം, എന്നുടേ കാശ് പണം ആർക്കലാം, എന്റെ സമ്പാദ്യമായിരിക്കാം, എന്നുടേ ലൗകിക വാഴ്ക്കയാർക്കലാം, എന്റെ ലൗകിക ജീവിതമായിരിക്കാം, എന്നുടേ വാഴ്ക്കയെ കുറിച്ച് കവളയാകവേ ഇരിക്കലാം, എന്റെ ജീവിതത്തെ കുറിച്ചുള്ള ചിന്തകളെ ആയിരിക്കാം. ആണാ കർത്തർ സുൽറാറ്. എന്നാൽ ദൈവം അവിടെ പറയുന്നു, തമ്പി നീ നനച്ചുകിട്ടിരുന്ന മാറി കടയത് ആ ഉന്നെ പാക്കരുത്. നീ വിചാരിക്കുന്ന പോലെ അല്ല മകനെ ഞാൻ നിന്നെ നോക്കുന്നത്. നീ എതിർപ്പാർത്ത് കിട്ടിരിക്കുന്ന അന്ത നന്മയെ കടയതാണ് അവനക്ക് കൊടുക്ക പോറത്. നീ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആ നന്മയല്ല ഞാൻ നിനക്ക് തരാൻ വേണ്ടി ക്രിസ്തുവാണ് ദേവൻ നമുക്ക് കൊടുക്ക പോറത്. കർത്താവായ യേശു ക്രിസ്തു നമുക്ക് തരാൻ പോകുന്നത് ഒരു പരിപൂർണ വിടുതല, ഒരു പൂർണ്ണമായിട്ടുള്ള വിടുതലാണ്, ഒരു പരിപൂർണ വിടുതലെ ദൈവൻ കർത്താവേ പരിപൂർണമായിട്ടുള്ള വിടുതലാണ് ദൈവം നിനക്ക് തരാൻ ആഗ്രഹിക്കുന്നത്. എന്ത് വിടുതല ഉനക്ക് കിടച്ചിരിച്ചനാ? ഈ വിടുതൽ നിനക്ക് ലഭിക്കുകയാണെങ്കിൽ ഉനക്ക് പൊന്നോ പൊരുളോ പെരിയ വിഷയമാ ഇരിക്കാതെ, നിനക്ക് പൊന്നും വെള്ളിയും വലുതായി തോന്നത്തില്ല, ഉന്റെ വാഴ്ക്ക ഉനക്ക് പെരിയ വിഷയമാ ഇരിക്കാതെ, നിന്റെ ജീവിതം വലുതായി തോന്നത്തില്ല. നീ തുള്ളി കുതിച്ച്, നീ തുള്ളി ചാടി ദൈവനുക്കാക ആരാധിപ്പതിർക്കാക കടന്നു ചെല്ലുവേ, ദൈവത്തെ ആരാധിപ്പാൻ നീ നടന്നു ചെല്ലും, എൻ കർത്തൃക്കാക ഓടുവതിർക്കാക കടന്നു ചെല്ലുവേ, ദൈവത്തിന് വേണ്ടി ഓടുവാൻ നിന്റെ ജീവിതം സമർപ്പിക്കും. ഇന്നിക്ക് നീ മുഴുമയാകെ ഒപ്പുകൊടുങ്ക, ഈ സുദിനത്തിൽ നിങ്ങളുടെ ജീവിതം പൂർണ്ണമായി സമർപ്പിക്കാം. ഏതോ ഒരു സപ്പാണ് എതിർപ്പാർത്തത് പോലെ പൊന്നിയും പൊരുളയും കർത്തൃക്കിട്ട് എതിർപ്പാക്കാതിങ്ക. ഏതോ ഒരു മുടന്തൻ എവിടെയോ ഇരുന്ന ഒരു ദൈവത്തിന്റെ അടുത്ത് പൊന്നും വെള്ളിയും ആഗ്രഹിച്ചതുപോലെ നിങ്ങൾ ആഗ്രഹിക്കരുത്. ഒരു മുഴുമയാണ് വിടുതലെ പാരുങ്ങ, ഒരു പൂർണ്ണമായ വിടുതൽ ദൈവത്തോട് നിങ്ങൾ ചോദിക്കുക. ഇന്നും കൊഞ്ച ഉറ്റു പാരുങ്ങ, ഇനിയും ദൈവത്തെ കുറച്ചുകൂടെ സൂക്ഷ്മമായി പരീക്ഷിക്കുക. ഇന്നും കൊഞ്ച ഉറ്റു പാരുങ്ങ, സൂക്ഷ്മമായി ദൈവത്തെ നിരീക്ഷിക്കുക. അവരും പൊന്നും പൊരുളും കൊണ്ട് ആശീർവദിക്കുന്ന ദൈവമല്ല, അവൻ പൊന്നും തങ്കവും കൊണ്ട് നിങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവമല്ല, വിടുതലയെ കൊണ്ട് വിടുതൽ കൊണ്ട് രക്ഷിപ്പെ കൊടുക്കുന്ന ദൈവൻ, ഒരു പൂർണ്ണമായ വിടുതൽ കൊണ്ട് നിങ്ങൾക്ക് രക്ഷ നൽകുന്ന ദൈവമാണ് ആ ദൈവം. ഉന്നുടിയ വിടുതലയെ കൊണ്ട് നിന്റെ
ആ വിടുതൽ കൊണ്ട് അനേകർക്ക് രക്ഷിപ്പ് കൊടുക്കുന്ന ദേവൻ, അനേകർക്ക് അത് പ്രയോജനകരമായി അനേകർക്ക് നിന്റെ രക്ഷ അനേകർക്ക് രക്ഷയായി മാറ്റുവാൻ കഴിയുന്ന ദൈവമാണ് ആ ദൈവം. എല്ലാവരും കൺകളെ മൂടി ഒരു ചില നേരം ജപിപ്പോമാ. നമ്മുടെ തലകളെ വണക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. അൻപാണ പിതാവേ, ഇന്ന് നേലത്തിന് ദൈവനെ இங்கு வந்திருக்கிற ஒவ்வொரும் இதை காண்கின்ற ஒவ்வொரு பிள்ளைகளுக்காக நாங்கள் ஜெபிக்கிறோம். கர்த்தராகிய தேவனுடைய அன்பு அவர்கிட்ட இறங்கட்டும் அப்பா. உம்முடைய கிருபை அவங்களோடு கூட பேசட்டும் தேவனே. இந்த காணொளியை காண்கிற ஒவ்வொரு இதயத்திலும் தேவனே, என் கர்த்தராகிய தேவன் என்ன கொடுக்கறதுக்கு வல்லமை உள்ளவன் அறிந்து கொள்ளத்தக்கதாக உங்களுடைய வார்த்தை அவளோடு கூட பேசட்டும். எங்களோடு கூட வாருங்க, பெரிய காரியங்களை செய்யுங்க. நான் இயேசு கிறிஸ்துவின் நாமத்திற்கு எஞ்சிக்க நல்ல பிதாவே, ஆமேன். தேவனுடைய நாமம் மகிமைப்படுவதாக. எழுப்புதலில் வாஞ்சியோடு நாங்கள் ஒரு குழுவாக இணைந்து இந்த நாட்களிலே யுனைடெட் ப்ரேயர் ஃபெலோஷிப் தி ஆர்க் என ஒரு டீமாக இணைந்து இந்த நாட்களிலே தேசம் எங்கும் எழுப்புதல் உருவாகும் வண்ணமாக நாங்கள் குழுவாக இணைந்து செயல்பட்டு கொண்டு இருக்கிறோம். அதன் முதல் பகுதியாக நீலகிரி மாவட்டத்தை பூர்ணமாக தேவன் முன்பதாக கடந்து வர வேண்டும் என்ற ஆர்வத்துடன் ஒவ்வொரு மாதங்களிலும் பிரேக் த்ரூ நீலகிரிஸ் எனப்படும் ஒரு ஒரு கூடுகையை நாங்கள் நடத்தி வருகிறோம். இதிலே இதனால் தேவன் இந்த நாட்களிலே பெரிதான ஒரு வல்லமையான அற்புதங்களை அந்த தேசத்திலே செய்து கொண்டு இருக்கிறார். இந்த எங்கள் மூலமாக இதிலே நீங்களும் இணைய வேண்டும் என்று ஆசைப்பட்டால் கீழே காண்கிறதான எங்களுடைய தொலைபேசி எண்களிலே நீங்கள் எங்களை தொடர்பு கொள்ளலாம். இல்லையெனால் எங்களுடைய வெப்சைட்டில் நீங்கள் எங்களோட தொடர்ந்து கொள்ளலாம். திறந்தும் எங்களுக்காக ஜெபிக்கும்படியாக உங்களை அனைவரிடத்திலே வேண்டிக் கொள்கிறோம். தேவனுடைய நாமம் மகிமைப்படுவதாக.